Hi friends, welcome to my channel Asha's Taste Corner. Ellavarkkum sugam thanneyalle. Innu njan ningalkku vendi undakkunnathu breakfast item kazhikkan pattunna oats ubhayichittulla rendu tharam smoothie recipes aanu. Idile sugar onnum nammal add cheyyunnilla. Valare healthy aayittulla oats ubhayichittulla smoothie recipes aanu idu. Appo ഈ റെസിപ്പീസ് എങ്ങനെ ഉണ്ടാക്കാമെന്നും എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് വേണമെന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് സ്മൂത്തി റെസിപ്പി ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ 3 ടേബിൾ സ്പൂൺ ഓട്സ് എടുത്തിട്ടുണ്ട്. 1 ആപ്പിളാണ് എടുത്തിട്ടുള്ളത്, ഗ്രീൻ ആപ്പിളാണ് എടുത്തിട്ടുള്ളത്. ഇത് 1 ഗ്ലാസ് പാല്. ഇത് തിളപ്പിച്ചതിന് ശേഷം ചൂടാറ്റി വെച്ചിരിക്കുന്നതാണ്. അടുത്തായിട്ട് നമുക്ക് വേണ്ടത് ഡേറ്റ്സ് ആണ്, ഈത്തപ്പഴം. ഇത് ഞാനിവിടെ 10 എണ്ണം എടുത്തിട്ടുണ്ട്. 2 റെസിപ്പീസിലേക്കും കൂടിയിട്ടാണ് ഞാൻ 10 എണ്ണം എടുത്തിട്ടുള്ളത്. ഈ ഈത്തപ്പഴത്തിൻ്റെ ഒക്കെ കുരു കളഞ്ഞെടുക്കണം. ഇത് കുരു കളഞ്ഞു വെച്ചിരിക്കുന്നതാണ്. അടുത്തായിട്ട് നമുക്ക് വേണ്ടത് പാല് ഫ്രിഡ്ജിൽ വെച്ചിട്ട് 4-5 മണിക്കൂറിന് ശേഷം കട്ടിയാക്കിയിട്ട് എടുത്തിട്ടുള്ളതാണിത്. പാല് ഫ്രീസറിൽ വെച്ചിട്ട് വേണം കട്ടിയാക്കി എടുക്കാനായിട്ട്. ഞാനിത് 1/2 ലിറ്റർ പാലാണ് ഇതിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ആപ്പിള് തൊലി കളഞ്ഞ് ഒന്ന് കട്ട് ചെയ്ത് വെക്കാം. ഇത്രയും റെസിപ്പീസാണ് ഫസ്റ്റ് ഓട്സ് സ്മൂത്തി ഉണ്ടാക്കാനായിട്ട് നമുക്ക് വേണ്ടത്. ഇനി നമുക്കൊരു ബൗൾ എടുക്കാം, അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഓട്സ് ചേർത്ത് കൊടുക്കുക, ഒപ്പം കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ആപ്പിള് ചേർത്ത് കൊടുക്കുക. ഇനി അതിലേക്ക് ഞാൻ 5 ഈത്തപ്പഴമാണ് ഇതിലേക്ക് വേണ്ടി എടുത്തിട്ടുള്ളത്, അത് ചേർത്ത് കൊടുക്കുക. ഒപ്പം 1 ഗ്ലാസ് പാല് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇത് എല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അതിനുശേഷം 1-5 മിനിറ്റ് ഓട്സും ഈത്തപ്പഴമൊക്കെ നന്നായി കുതിർന്നതിന് വേണ്ടിയിട്ട് നമുക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഇപ്പോൾ 1-5 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മിക്സിയുടെ ബ്ലെൻഡർ എടുക്കാം. അതിലേക്ക് കുതിരുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്ന ഓട്സും ഈത്തപ്പഴവും ആപ്പിളും പാലൊക്കെ കൂടിയിട്ടുള്ള മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ഫ്രീസറിൽ വെച്ച് കട്ടിയാക്കി വെച്ചിരിക്കുന്ന പാലിൻ്റെ പകുതി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് നന്നായി ഒന്ന് അടിച്ചെടുക്കുക. ഇപ്പോൾ ഫസ്റ്റ് ഓട്സ് സ്മൂത്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിതൊരു സെർവിങ് ഗ്ലാസ്സിലേക്ക് മാറ്റിയിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്മൂത്തി റെസിപ്പിയാണിത്. ഇതിൽ ഷുഗറൊന്നും ആഡ് ചെയ്യാത്തതുകൊണ്ട് തന്നെ ഷുഗർ പേഷ്യൻസിനൊക്കെ വളരെ നല്ലതാണ്. ഒരു പ്രാവശ്യമെങ്കിലും ഈ സ്മൂത്തി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്കിനി അടുത്ത റെസിപ്പിയിലേക്ക് കടക്കാം. 2-ാമത്തെ ഓട്സ് സ്മൂത്തി ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ 3 ടേബിൾ സ്പൂൺ ഓട്സ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് 1 പഴം. ഇത് ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അടുത്ത ഇൻഗ്രീഡിയൻറ്റ് 1 ഗ്ലാസ് പാല്. ഇത് തിളപ്പിച്ചതിന് ശേഷം ചൂടാറ്റി വെച്ചിരിക്കുന്നതാണ്. ഇനി വേണ്ടത് കുരു കളഞ്ഞ ഈത്തപ്പഴം. അടുത്തായിട്ട് ഞാൻ എടുത്തിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ് 2 ടീസ്പൂൺ പീനട്ട് ബട്ടറാണ്. ഇനി വേണ്ടത് 1 ടീസ്പൂൺ ഹണി, അതായത് തേൻ. അടുത്ത ഇൻഗ്രീഡിയൻറ്റ് 1/2 ടീസ്പൂൺ സിനമൺ പൗഡർ. അടുത്തായിട്ട് നമുക്ക് വേണ്ടത് ഫ്രീസറിൽ വെച്ചിട്ട് കട്ടിയാക്കി എടുത്തിട്ടുള്ള പാല്. ഇനി നമുക്ക് ഈ സ്മൂത്തി എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ആദ്യം നമുക്ക് ഓട്സും പാലും ഈത്തപ്പഴവും കൂടിയിട്ട് നേരത്തെ ചെയ്ത പോലെ തന്നെ 1 ഗ്ലാസ് പാലൊഴിച്ചിട്ട് 5 മുതൽ 10 മിനിറ്റ് വരെ കുതിർത്താനായിട്ട് വയ്ക്കാം. അതിനുശേഷം 5 മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരു ബ്ലെൻഡർ എടുത്തിട്ട് ഈ കുതിർത്താനായിട്ട് വെച്ചിരിക്കുന്നത് ആദ്യം ബ്ലെൻഡറിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് സ്ലൈസ് ചെയ്ത് വെച്ചിരിക്കുന്ന പഴം ചേർത്ത് കൊടുക്കാം. അടുത്തായിട്ട് നമുക്കിതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പീനട്ട് ബട്ടർ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഫ്രീസ് ചെയ്ത് വെച്ചിരിക്കുന്ന പാല് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം എടുത്തു വെച്ചിരിക്കുന്ന തേൻ ചേർത്ത് കൊടുക്കാം.
ഇനി നമുക്കിതിലേക്ക് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് സിനമൻ പൗഡർ ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടിയിട്ട് നന്നായി ബ്ലെൻഡ് ചെയ്തെടുക്കുക. ഇപ്പോൾ ഇവിടെ രണ്ടാമത്തെ ഓട്സ് സ്മൂത്തി റെസിപ്പി കൂടി റെഡി ആയി കഴിഞ്ഞിട്ടുണ്ട്. ഞാനിതൊരു സെർവിങ് ഗ്ലാസ്സിലേക്ക് മാറ്റിയിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഹെൽത്തി ഓട്സ് ബ്രേക്ക്ഫാസ്റ്റ് കൂടിയാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ രണ്ട് റെസിപ്പീസും നിങ്ങൾക്ക് തീർച്ചയായും ഇഷ്ടപ്പെടും. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻസ് ആയിട്ട് അറിയിക്കുക. താങ്ക് യു ഫോർ വാച്ചിങ് മൈ ചാനൽ.